ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഹോം മെയ്ഡ് ഹെയർ ഓയിലും ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുടി കൊഴിച്ചിൽ, താരന്, മുടി വളരുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റുകാർക്കൊക്കെ പറ്റിയൊരു ഓയിലാണ്. നമ്മൾ യൂസാക്കുന്ന ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ, തുളസി ഇല, കറിവേപ്പില, പിന്നെ നമ്മുടെ തൊടുകിലൊക്കെ കാണില്ല കുറുന്തോട്ടി, അതിൻ്റെ ഇലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചണ വേപ്പും എടുക്കുക കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ കുറച്ച് ചെമ്പരത്തി പൂവ്, ഉലുവ, കരിഞ്ചീരകം, ഈ ഒരു പിന്നെ വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ഇതിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഓയിൽ വേഗം പെട്ടെന്ന് കേടരുത് കേട്ടോ. അപ്പോൾ ഇത്ര ചെറുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചായാലും കുഴപ്പമില്ല. ഞാൻ ഇത്ര മാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ ഏറെ ഹെൽപ്ഫുള്ളാണ് ചെറുള്ളി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറുള്ളി ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായി എടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് തലയിൽ തേക്കാം, അതുപോലെ തന്നെ ഓയിൽ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കറ്റാർവാഴ ജെല്ല് നമ്മൾ സ്കിന്നിലായാലും മുടിക്കായാലും ഒരുപോലെ ഹെൽപ്ഫുള്ളാണ്. അമിനോ ആസിഡുകൾ കൂടുതലുണ്ട് കറ്റാർവാഴയിൽ. വിറ്റാമിനുകൾ ധാതുക്കളും കൂടുതലുള്ളതിനാൽ നമ്മുടെ മുടിക്കൊഴിച്ചിൽ തടയാൻ ഏറെ ഹെൽപ്ഫുള്ളാണ്. മുടി തഴച്ച് വളരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കറ്റാർവാഴ. പിന്നെ കറി ലീവ്സാണ്. കറി ലീവ്സ് നമ്മൾ യൂസാക്കുന്നത് മുടി നല്ല കട്ടിയുള്ളതും ബലമുള്ള മുടി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലിൽ കറിവേപ്പില ഇടുന്നത്. പിന്നെ വൈറ്റമിൻ സി, ഫോസ്ഫറസ്, ഇരുമ്പ്, കാൽഷ്യം, നിക്കോട്ടിനിക് ആസിഡ് എന്നിവയുടെ കലവറയാണ് കറിവേപ്പില. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിക്കൊഴിച്ചിൽ തടയാനും ഏറെ ഹെൽപ്ഫുള്ളാണ്. മുടി നല്ല കട്ടിയായിട്ട് വളരാനും നല്ല ഹെൽപ്ഫുള്ളാണ് കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് കഴിക്കിയെടുക്കുക. പിന്നെ തുളസിയില ഇടുന്നുണ്ട്. തുളസിയില നമ്മുടെ പെയിൻ ശല്യം, തലയിലെ പെയിൻ ശല്യം, തരനെ ഒക്കെ ഒഴിവാക്കാൻ തുളസിയില ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പിന്നെ നമ്മൾ തൊടുകിലൊക്കെ കാണുന്ന കുറുന്തോട്ടി ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഇല ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേര് നമുക്ക് ഉണക്കിയിട്ട് വേണമെങ്കിൽ പൊടിച്ചിട്ട് എടുക്കുക കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാനിത് പച്ചയോടെ അതിൻ്റെ ലീഫാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ നല്ലൊരു ഹെർബൽ ഷാംപു ആണ് കേട്ടോ. നമ്മൾ തലയിലേക്ക് ഷാംപു ആണ്. പിന്നെ അതുപോലെ തന്നെ മുടി നല്ല ബ്ലാക്ക് കളറൊക്കെ കിട്ടാൻ നമുക്ക് യൂസ് ആക്കുന്ന ഒരു ഇതാണ്. നമ്മൾ താളിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് ചെമ്പരത്തിൻ്റെ ഇല, അതുപോലെ ഈ ഒരു കുറുന്തോട്ടിൻ്റെ ഇല, എല്ലാം നമ്മൾ തളിയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ പൊടിച്ചെടുക്കണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഉണക്കിയിട്ട് പൊടിച്ച്, ഇപ്പം മഴ കാരണം ഞാനിതൊക്കെ പൊടിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞതല്ലോ നേരത്തെ കഴിക്കണ വേപ്പിൻ്റെ ഇല, അതും നമ്മൾ പൊടിച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കുകയാണെങ്കിൽ നന്നായിരുന്നു. പിന്നെ നെല്ലിക്ക, അതൊക്കെ നല്ലതാണ് കേട്ടോ ഇതിലിടാൻ. പക്ഷേ നമുക്കതൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇല്ലതുകൊണ്ട് ഓയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണം, ഇത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഇത് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും ഡ്രൈ ആയിട്ടില്ല. ഒന്നും കൂടി ഇത് ഡ്രൈ ആക്കിയെടുക്കണം, എന്നാലുള്ളൂ നമ്മുടെ ഓയില് ഒട്ടും ചീത്ത വരാതെ ഒരു 3 മന്ത്സ് 4 മന്ത്സിൽ നമുക്കിതൊന്ന് എടുത്തു വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേഗം സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കുക. നമ്മൾ കഴുകിയെടുത്തൊക്കെ ഡ്രൈ ആക്കണം കേട്ടോ. ഒന്ന് വെയിലത്ത് വെച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നമ്മൾ കറ്റാർവാഴ ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്, അല്ലാതെ ജെല്ലല്ല എടുക്കുന്നത്. ജെല്ലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓയിലിൽ ഒരു അങ്ങനെ വേസ്റ്റ് പോലെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജെല്ല് എടുക്കാതെ ഇങ്ങനെ തന്നെ മുറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പോൾ അമ്മയുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഉണ്ട് കേട്ടോ. ഉലുവ, കരിഞ്ചീരകം, ചെമ്പരത്തി. ചെമ്പരത്തി നമുക്ക് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഉലുവ നമ്മുടെ തലയിൽ ചൂടക്കാവാൻ നല്ലതാണ് കേട്ടോ. കാരണം ഈ ഓയിലിൽ ഒരുപാട് തണുപ്പുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന്
അല്ലെങ്കിൽ കോൾഡ് വരില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടാണ് യൂസ് ആക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മുടിക്ക് നല്ലതാണ് കേട്ടോ ഒലുവ. പിന്നെ കരിഞ്ജീരകത്തിൻ്റെ കാര്യം പറയണ്ട. പിന്നെ ചെമ്പരത്തി എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ബാക്കത്തിലെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ. നമ്മൾ ചെമ്പരത്തി എടുക്കാൻ വേണ്ടിയിട്ട് മുട്ടെടുത്താലും മതി. അപ്പോൾ ഇതാ ഇനി ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം ഈ ഉള്ളിയൊക്കെ ഒന്ന്. അപ്പോൾ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചതച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇതിലാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. പിന്നെ ഇതിൽ ഇതിലിട്ട് കഴിഞ്ഞാലും ചതിയാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതാണ് കറി ലീവ്സ്. കറി ലീവ്സ് ചതഞ്ഞ് കിട്ടില്ല. പിന്നെ കുറുന്തൊട്ടിയുടെ ഇല എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചതുക്കുന്നുണ്ട് കേട്ടോ. അതും ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കി എടുത്തിക്കാണ്. ഈ കറി ലീവ്സും ഇതും പാടെ ഞാൻ കറക്കി എടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ ഇങ്ങനെ ചതച്ചിക്കാണ്. പിന്നെ കറ്റാർവാഴ നമ്മളിങ്ങനെ ചതുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിക്കാണ്. അപ്പോൾ ഇതാ ഇനി ചെമ്പരത്തി കൂടി നമുക്ക് ചതുക്കാണ്ട് അത് നമുക്ക് ലാസ്റ്റ് ചതുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ കറ്റാർവാഴ ഇങ്ങനെ സ്ലൈസ് ആയിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിലെല്ലാം മുള്ളൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് സ്ലൈസ് ആക്കിയാൽ മതി. നമുക്കിതിലേക്ക് വേണമെങ്കിൽ നെല്ലിക്ക ഇടാം. നെല്ലിക്ക എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആവാത്തതുകൊണ്ടാണ് ഞാൻ നെല്ലിക്ക ഇടാത്തത്. പിന്നെ കഴിക്കണ വേപ്പിൻ്റെല്ലാം ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് ഉണക്കിയതൊക്കെ ഇടാം കേട്ടോ. പിന്നെ ചെമ്പരത്തി ഞാൻ ഇവിടെ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കണം കേട്ടോ. ഇനി വലിയ ചട്ടയാലും മതി. ഇപ്പം ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് നമ്മുടെ ചതച്ച് വെച്ചതും ചതക്കാത്തതൊക്കെ എല്ലാ ഐറ്റംസും നമുക്ക് നമ്മുടെ എടുത്ത് വെച്ച എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് എത്രയാണ് വെളിച്ചെണ്ണ എടുത്തു വെച്ചാൽ അത് ഒഴിച്ചെടുക്കുക. ഞാനിവിടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് നല്ല എണ്ണയും പാടെ യൂസ് ചെയ്യാം കേട്ടോ. ഒരു ലിറ്റർ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ ഒരു അര ലിറ്റർ നല്ലെണ്ണയാണ് ഇതിലേക്ക് യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ നല്ലെണ്ണ എടുത്തിട്ടില്ല, ഞാൻ വെറും വെളിച്ചെണ്ണ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ടിതെല്ലാം പാടെ നന്നായിട്ട് മിക്സ് ആക്കുക. ഇപ്പം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടില്ല കേട്ടോ. മിക്സ് ആക്കിയതിന് ശേഷമാണ് ഞാൻ സ്റ്റൗവിൽ വെച്ചത്. സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലൊന്നും ഇടാൻ നിൽക്കണ്ട, കാരണം ഇത് ഇതിൻ്റെ ഒരു ഈ ഒരു എല്ലാ ഇതിൻ്റെ എന്താ പറയുക ഇതിൻ്റെ എല്ലാ സത്തുകളും നമ്മളിതിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ അതിന് നമ്മൾ ഒന്ന് ചൂടായിന് ചട്ടി ഒന്ന് ചൂടാവൂലേ. ആരും നമുക്ക് പുറത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചൂടായോ ഇല്ലയെന്ന്. ആ ചൂടായതിന് ശേഷം നമ്മൾ ഇത് എന്താ പറ്റ ലോ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊരു വൺ ഹവറോളം പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഓയിൽ റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഞാൻ കുറേ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഒരു മണിക്കൂറൊന്നും ഇതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഒക്കെ ഇങ്ങനെ കുറേ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്, മുകളിലായിട്ട് കണ്ടില്ലേ പതുക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആ സമയത്തൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എപ്പോഴും കൈവിടാതെ ഇളക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിത് ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്, ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ആവണം ഓയിൽ കേട്ടോ. അപ്പോൾ ഇത് അധികം മൂക്കാൻ പാടില്ല. അധികം മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇല്ല മുടിയുമ്പോൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ അധികം മൂക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓയിൽ ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മുരിഞ്ഞ് വരും വേണം, നമ്മുടെ ഈ ഒരു സാധനങ്ങളൊക്കെ ഇട്ടതൊക്കെ മുരിഞ്ഞ് വരും വേണം. എന്നാൽ പറ്റ മുരിയാതെ ഓഫ് ആക്കാനും പാടില്ല, കാരണം ഓയിൽ കേട് വരും. അപ്പോൾ മുരിഞ്ഞ് വരുന്നത് നിങ്ങൾക്കറിയാലോ, ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിന് ഉള്ളിട്ട് കാരണം ഉള്ളിയുടെ സ്മെല്ലാണ് കേട്ടോ ഉണ്ടായിരുന്നത്, ഉള്ളിയുടെയും കറി ലീവ്സിൻ്റെ ഒക്കെ. അപ്പം നമ്മുടെ ഓയിൽ റെഡി ആയിട്ടുണ്ട്. ഒരു വൺ ഹവർ പിടിച്ചിട്ട് ഓയിൽ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ചേരം നമ്മളൊന്ന് പുറത്ത് വെച്ചിട്ട് ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ ഓയിൽ. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ബോട്ടിലേക്ക് ഒഴിച്ചത്. ഇപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട്. പിന്നെ ഓയിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ ഹെയർ ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ടേക്ക് കെയർ, ബൈ ബൈ.